Assalamualaikum, welcome back to my channel. दिल को करार आया, तुझ पे है प्यार आया, पहली पहली बार आया, ओ यारा. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു കിഡ്ലം വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ തേക്ക് മ്യൂസിയം അടിച്ചുപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സിസ്റ്ററിനെ കൊണ്ടാക്കിയത് മുതൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ മുതൽ ഞങ്ങൾ ഇവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവളുടെ എക്സാം തീരാനായപ്പോഴാണ് ഇവിടുന്ന് പോയത് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്, നമ്മുടെ തേക്ക് മ്യൂസിയത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് തേക്ക് മ്യൂസിയത്തേക്ക്. അപ്പോൾ ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. സോ നമ്മൾ ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി ടിക്കറ്റ് കൗണ്ടറിലോട്ട്. അഡൽട്ടിന് വരുന്നത് 50 രൂപയാണ്. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ 15 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. സോ ഞങ്ങൾ അകത്തോട്ട് ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയിൽ വെള്ളം ഇങ്ങനെ ചാടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ നല്ല കിടിലനായിരുന്നു. പിന്നെ അവർ നല്ല മനോഹരമായിട്ട് തന്നെ അവരുടെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീനറിയാണ്, നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായിട്ടാണ് തോന്നിയത്. പിന്നെ അവിടെ ഒരുപാട് റോസ് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മൾ തേക്ക് മ്യൂസിയത്തിലാണ്. കണ്ടോ, അവിടെ മനോഹരമായൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായിട്ടൊരു പാലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പാലാണ്. സോ നമ്മൾ നടന്നുകൊണ്ടിരിക്കും. ആദ്യം തന്നെ നമുക്ക് തേക്ക് മ്യൂസിയം കാണുമ്പോൾ അപ്പം ഞങ്ങൾ കരുതി ആദ്യം തന്നെ തേക്ക് മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് പോവാം, എന്നിട്ട് പുറത്തെ കാഴ്ചകളും പിന്നെ പാർക്കുകളിലേക്കൊക്കെ പോവാന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റെപ്പൊക്കെ കയറി തേക്ക് മ്യൂസിയത്തിൻ്റെ മുകളിലോട്ട് പോവാണ്. അപ്പോൾ മുകളിൽ കയറിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഇതാണ്. ഇവിടെ ഒരുപാട് വലിയ തേക്കുകൾ, അപ്പോൾ അത് അടിയിലുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി താഴോട്ട് ഇറങ്ങുമ്പോൾ കാണാമെന്ന് കരുതി. അപ്പോൾ അവിടെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാറുന്നു. നമ്മുടെ പണ്ടത്തെ ടേബിൾ ചെയർ, പിന്നെ നമ്മുടെ പണ്ടത്തെ മരത്തിലെ ഊഞ്ഞാല്, പിന്നെ നമ്മൾ കിടക്കുന്ന ഒരു സംഭവം അതിങ്ങനെ ചെറുതായിട്ട് ഓട്ടൊക്കെ ആയിട്ടുണ്ട്, തോൺസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് റോൾ ടോപ്പ് ഡെസ്ക്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിൽ ശരിക്കും തൊടാനൊന്നും പാടില്ല, പക്ഷെ അവരൊക്കെ തൊടുന്നുണ്ടായിരുന്നു. ഞാനും ജസ്റ്റ് തൊടുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ പണ്ടത്തെ കാലത്ത് മരത്തിലുണ്ടാക്കിയിട്ടുള്ള മെഡിസിൻ ബോക്സ്, പരല്, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ താഴത്തെ കാഴ്ച വീണ്ടും ഞാൻ ഇവിടെ കണ്ടു. പിന്നെ ഒരുപാട് ഫ്രെയിംസൊക്കെ കണ്ടു. പിന്നെ അവിടെ ഒരു ഫ്രെയിം ഇരിക്കുന്നുണ്ട്, അതാണ് എൻ്റെ ബ്രദർ. അപ്പം ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ തേക്കിൻ്റെ സഞ്ചാരപാതകളാണ് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമ്മളുടെ പരമ്പരാഗതമായിട്ടുള്ള വിളവെടുക്കുന്ന സംഭവങ്ങളാണ്, ടൂൾസാണ്. അതൊക്കെ ഇവിടെ ഗ്ലാസിൻ്റെ അകത്താക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതവിടെ ഒരുപാട് അനിമൽസിൻ്റെ ഒക്കെ ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തോ ഒരു സംഭവമാണ്, അതെന്താണെന്ന് ഞാൻ ശരിക്കും കറക്റ്റായിട്ട് വായിച്ചില്ല. പിന്നെ അത് ഇവിടെ നമ്മുടെ ഷഡ്പദങ്ങളാണ്, നമ്മുടെ ബട്ടർഫ്ലൈസ് ആണ്. അതുപോലെ ഒരുപാട് ഇൻസെക്ട്സ്, കോക്രോച്ചസ്, അവരുടെ ഒരുപാട് വെറൈറ്റീസ് അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബട്ടർഫ്ലൈസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവിടെ ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് ഇൻസെക്ട്സ് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്, അതൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ തേക്ക് മ്യൂസിയം കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ ആ സങ്കടം തീർക്കും കേട്ടോ, കാരണം അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സെക്ഷൻ വരുന്നത് സ്വാഭാവിക പുനരുൽപാദനമാണ്, റീജനറേഷൻ, നാച്ചുറൽ റീജനറേഷൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഈ നോക്കുന്ന ഫ്രെയിംസൊക്കെ നമ്മുടെ ടിഷ്യൂ കൾച്ചർ, അങ്ങനെ പലതരം കൾച്ചറിനെ കുറിച്ചിട്ട് കൊടുത്തിട്ടുള്ള ഫ്രെയിംസാണ്. അതൊക്കെ ഞാൻ അങ്ങനെ നോക്കി പോവായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ മരത്തിൻ്റെ ഒരു സംഭവമാണ്, ചരിത്രത്തിൻ്റെ സാക്ഷിയാണ് ഈ സംഭവം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് തേക്കിൻ്റെ യൂസസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ തേക്ക് കൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ, നമ്മുടെ റേഡിയോ, മരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള റേഡിയോ, പിന്നെ ടെലിഫോൺ വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു മ്യൂസിയമാണ് ഇവിടെ. കാരണം നമുക്ക് ഇവിടുന്ന് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് നോളേജ് ലഭിക്കാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ടെലിഫോൺ സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ തേക്ക് കൊണ്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ്, പിന്നെ നമ്മളുടെ കബോർഡ്, അതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കണ്ണാടിയിലൂടെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുള്ള വേൾഡ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് തേക്കാണ്. നന്നായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ ഇതേ ഇവിടെ കണ്ടു ഗായ്സ്, ഈ തേക്കിൻ്റെ വേരുകളൊക്കെ താഴത്തോട്ട് വന്ന് അതിങ്ങനെ ഗ്ലാസ്സിലാക്കി വെച്ച് നല്ല കിടിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെ മൊത്തത്തിൽ തേക്കിൻ്റെ ഫുൾ ഐറ്റംസ് ആണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ സ്റ്റെപ്പ് കയറി പോവുകയാണ്. ഒരു വലിയ തേക്കിൻ്റെ തടി ഉണ്ട് കേട്ടോ അവിടെ, അത് ഞാൻ കാണിച്ചു തരാവേ. നല്ല കിട്ടില്ല, നല്ല തടിച്ചിട്ടുള്ള തേക്ക് കേട്ടോ. നമ്മൾ അതിലൂടെ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു കാഴ്ചയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കണം. കണ്ടോ നല്ല കിടിലനായിട്ടില്ലേ ഇവിടെ. അങ്ങനെ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല കിടിലനായിരുന്നു അവരുടെ ഗാർഡൻ. നല്ലൊരു ഗ്രീൻ കളർ പുള്ളിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ഗാർഡൻ നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ ഒരു മോഡൽ, ഒരു വെറൈറ്റി മോഡലായിട്ട് ഒരു കാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടു ഇപ്പോൾ ഒരു വെറൈറ്റി മോഡലായിട്ട് അവർ ഗാർഡൻ സെറ്റ് ചെയ്തതാണ്. ഞാൻ ഇപ്പോൾ ഈ പോകുന്ന സ്ഥലത്ത് കണ്ടോ നല്ല കിടിലനാണ് കേട്ടോ. കളിക്കുകയാണ് രണ്ട് തവള, രണ്ട് ഫ്രോഗ് കളിക്കുക. പിന്നെ അവിടെ വെള്ളച്ചാട്ടം കിടിലനാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഫ്രോഗുകൾ ചെസ് കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഷാനും അവിടേക്ക് ഇങ്ങനെ പോകാനൊക്കെ നോക്കുന്നുണ്ട്. അവിടേക്കൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നല്ല കിടിലനായിട്ട് തന്നെ അവരുടെ ഗാർഡൻ, ഒരു രക്ഷയില്ല. ഭയങ്കര ഒരു ഗ്രീൻ സ്ഥലമാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ പല വെറൈറ്റി ഗാർഡൻ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓരോരോ ഡിസൈനായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം കിടിലാക്കാൻ പറ്റും, അത്രത്തോളം അവർ കിടിലനാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടേക്ക് പോകാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരിങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ട് അവിടേക്ക് പോകാതിരിക്കാൻ. അപ്പോൾ എങ്കിലും ഷാന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഷാനിങ്ങനെ വരുമ്പോൾ എന്ത് രസമാണ്, ഒരു നല്ല രസമുണ്ട് കേട്ടോ. കണ്ടില്ല ആ വെള്ളം ചാടുക, പിന്നെ അവിടെ അടുത്ത് ഫ്രോഗ് ഒക്കെ ഷാൻ ആ വെള്ളത്തിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അവിടേക്ക് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ അവനിങ്ങനെ ആ പുല്ലിലൂടെ ഒക്കെ നടന്നു വന്നു. പിന്നെ കണ്ടു ഗൈസ് നല്ല കിടില മോഡലിൽ അവർ അവിടെ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരിങ്ങനെ അടിച്ചു വാര ക്ലീൻ ചെയ്യുക, പിന്നെ വാട്ടർ ചെയ്യുക, വെള്ളമൊക്കെ നനയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ വെള്ളമടിക്കുന്നതും അങ്ങനത്തെയൊക്കെ കാണാനായിട്ട്. പിന്നെ അവിടെ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സും ഉണ്ട്. അവിടെ തേക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ പാർക്കുണ്ട്. പിന്നെ കണ്ടോ ഇവിടെ ഒരു മോഡൽ മയിലിനെയാണ് അവർ പുല്ല് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ കാറിനെയും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പല വെറൈറ്റി മോഡലും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലനാണ്. കണ്ടോ ആ ഒരു മയിലിനെ അവർ ശരിക്കും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോഴത്തേനും എനിക്ക് മയിലാണെന്ന് മനസ്സിലായിട്ടോ. പിന്നെ നല്ല ഗ്രീനറി, നല്ലൊരു ഗ്രീൻ സ്ഥലം. നമ്മൾ വേറെ ഏതോ ദൂരെ സ്ഥലത്തൊക്കെ പോയൊരു ഫീലായിരുന്നു. നന്നായിട്ട് അവർ ഗാർഡ് സെറ്റ് ചെയ്തിട്ട്. പിന്നെ ഞാൻ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കണ്ടു. മുകളിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഒരു പുല്ലൊക്കെ ആയിട്ടുള്ള അതിൻ്റെ അകത്തോട്ട് പോയി. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് പോയിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറച്ചിങ്ങനെ നടന്ന് നമ്മളെത്താം ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ കണ്ടോ അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് പോവായിരുന്നു. കണ്ടോ ഇവിടെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി പോവായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല, കാരണം ഞാൻ നടന്ന് ക്ഷീണിച്ചിരുന്നു. പിന്നെ അവിടെ ഒരു പുലിയുടെ ഒക്കെ വാട്ടർഫാളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു വാട്ടർഫാൾ ഇതാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പുലിയുടെ ആണ് കേട്ടോ. ഷാനൊക്കെ അതിങ്ങനെ നോക്കാമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കണ്ടോ ഇവിടെ കണ്ടോ ഇത് ക്രൊക്കോഡൈൽ
സ്വിമ്മിംഗ് പൂളിനകത്ത് ക്രോക്കഡൈലിൻ്റെ ആ ഒരു ഇത് ഗാർഡൻ വെച്ചിട്ട് നമ്മുടെ പുല്ലൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തൊരു പെർഫെക്ഷനാണ് ഗൈസ്. അത് ശരിക്കും അതുപോലെ തന്നെ നമുക്ക് തോന്നുന്നുണ്ടല്ലോ, അത് വെച്ചിട്ട് എങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ. കണ്ടോ, നല്ല ഫ്രഷ് വാട്ടറാണ് വരുന്നത്. പിന്നെ നമ്മൾ തേക്ക് മ്യൂസിയത്തിൻ്റെ അകത്ത് ഒരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ച് ഞാനും എൻ്റെ ഉമ്മയും പിസ്തയുടെ ആയിരുന്നു വാങ്ങിച്ചത്. പിന്നെ എൻ്റെ ഉപ്പ ഷാനും മാംഗോയുടെ ആയിരുന്നു വാങ്ങിച്ചത്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ അതും കഴിച്ച് നമ്മുടെ ബയോ റിസോഴ്സസ് നേച്ചർ പാർക്ക് അപ്പോൾ അവിടോട്ട് പോയി. ഇത് നമ്മുടെ തേക്ക് മ്യൂസിയത്തിൻ്റെ അകത്തുള്ള പാർക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഷാനു സ്ലൈഡിൽ കയറി. ഇതൊരു കേർവ്ഡ് ആയിട്ടുള്ളൊരു സ്ലൈഡാണ്. വേറെ ഒരുപാട് സ്ലൈഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ സ്ലൈഡിലൊക്കെ കയറി. കണ്ടോ, ഞാനിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഷാനു ഈ ഒരു ഊനാലയിൽ കയറി. കണ്ടോ, ഒരുപാട് നേരം ആട്ടി. പിന്നെ ഞാനും കയറിട്ടോ ഈ ഒരു സ്ലൈഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ സ്ലൈഡ്. ഒരു ഗുഹ പോലായിരുന്നു. പിന്നെ ഞാൻ ഊനാലയിലാടി ഒരുപാട് സമയം, കുറേ സമയം ഇങ്ങനെ ഇരുന്നാടി. പിന്നെ കുറേ കുട്ടികളൊക്കെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു ഊനാലയിൽ കേട്ടോ. ഇപ്പോഴല്ല കേട്ടോ, ഞാൻ പിന്നെയും ഒരു വട്ടം കൂടെ ആടി. കാരണം എൻ്റെ സിസ്റ്റർ വരുവാണെങ്കിൽ ഞങ്ങൾ പാർക്കിൽ തന്നെ ആയിരുന്നു. പിന്നെ തേക്ക് മ്യൂസിയമൊക്കെ കാണില്ലായിരുന്നു കേട്ടോ. അപ്പം കുറേ കുട്ടികളൊക്കെ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, ഈ ഒരു സംഭവത്തിൽ ഞാനും കയറിയിട്ടുണ്ടായിരുന്നു. ഷാനു ഇതുവരെക്കായിട്ട് പിന്നെ ഇപ്പുറത്തെ ഭാഗത്തോട്ട് കിടക്കുമ്പോൾ അവനക്ക് പേടിയായി വീഴുമെന്ന് കരുതിയിട്ട്. കാരണം ഞങ്ങൾ മലയിൽ ഫാമിലോട്ട് പോയപ്പോൾ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അവനക്കും അത് ഫുള്ളാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കയറാൻ പേടിയായി. പിന്നെ ഞാൻ കയറിയത് ഞാൻ ടിക്ടോക്ക് സൈസായിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടുമുട്ടി. കണ്ടോ, എൻ്റെ ഫേവറേറ്റ് ആട്ടോ കുരങ്ങന്മാർ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്താണെന്ന് അറിഞ്ഞോളാം. നല്ല രസമാണ്. ഞാനിങ്ങനെ കുറേ പെറ്റ്സായിട്ട് എല്ലാവരും വളർത്തുന്ന യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, അവർ നമ്മുടെ ഐസ്ക്രീമൊക്കെ തട്ടി പറിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിങ്ങനെ മാങ്ങ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും കുറേ കുഞ്ഞുങ്ങളൊരു ഫാമിലിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിലിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ കുറേ സമയം അവരിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഷാനും ആരും ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ മരം കളിക്കിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ കിങ്. കണ്ടോ വരുന്നത്, ഹോ. പിന്നെ ഷാനിങ്ങനെ അവരെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുരങ്ങനെ സെൽഫി എടുക്കും പോസിൽ നിന്ന് ഗായ്സ് നോക്കിക്കെ. കണ്ടില്ലേ, എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പേടിയായപ്പോൾ ഞാൻ പിന്നെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എനിക്ക് പേടിയായപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നു കേട്ടോ ഗായ്സ്. ഒരു 4:30 ആയപ്പോൾ എൻ്റെ സിസ്റ്ററിനെ കൊണ്ടുവരാനായിട്ടുള്ള സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ ഒരു പാനിപ്പൂരി ഷോപ്പ് ഞാൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി അവിടെ കയറി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ഇത് സ്പോട്ട് നമ്മുടെ തേക്ക് മ്യൂസിയത്തേക്ക് പോകുന്ന സമയത്ത് അവിടെയുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ മൊഹബത്ത് കാ ഷർബത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുടിക്കാൻ ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം പാനിപ്പൂരി കഴിച്ച് എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലോട്ട് കിട്ടുന്ന ഒരു വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നമ്മൾ ഒന്ന് മുഴുവനായിട്ട് വായിക്കിടണം കേട്ടോ. എങ്കിലും അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ 2 പ്ലേറ്റ് ഓർഡർ ചെയ്തു. ഒരു പ്ലേറ്റിന് വരുന്ന 40 റുപ്പീസാണ്. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് ഉപ്പിലിട്ടൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ എൻ്റെ സിസ്റ്ററിൻ്റെ എക്സാം മുതൽ അതിൻ്റെ ഇടയിൽ ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ നീറ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ നീറ്റിലെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കണം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും ഒരു കിട്ടില്ല വീഡിയോ ആയിട്ടാണ്. ബൈ.